ഹലോ, നീതു മധുസ്വലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്നൊരു പ്ലാന്റ് ഹണ്ടിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മൂന്നാർ പോയേക്കായിരുന്നു. ശനിയും ഞായറും അവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഭയങ്കര മഴയത്തും നമുക്ക് ഡേറ്റ് ഒന്നും മാറ്റാൻ പറ്റിയില്ല കേട്ടോ. നല്ല മഴയായിരുന്നു, മണ്ണിടിച്ചിലൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ സേഫായിട്ട് പോയി വന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് കുറച്ച് പ്ലാന്റ് ഹണ്ടിങ് നമുക്ക് നടത്താൻ പറ്റിയിട്ടുണ്ട്. കുറേ നല്ല പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ കുറേ പേരെൻ്റെ പേഴ്സണൽ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോൾ ആരോഗ്യം എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ കാരണം ആദ്യമേ എന്നെ ചിലപ്പോൾ പറയുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാവണം എന്നില്ല. ചിലർക്ക് പ്ലാൻസ് മാത്രം കണ്ടാൽ മതി എന്നുണ്ടാവും. അപ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അറിയണം എന്നുള്ളൊരു ലാസ്റ്റ് ഭാഗം ഒന്ന് കാണുക. കാരണം കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ ലാസ്റ്റ് ആകുമ്പോൾ. ഇപ്പോൾ പ്ലാന്റ് ഹണ്ടിങ് കാണാം. ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെ പ്ലാന്റ്സ് കിട്ടിയെന്ന് കാണിക്കാം, എന്നിട്ട് നമുക്കത് എവിടെ നിന്നൊക്കെയാണ് കിട്ടിയെന്നുള്ളതും കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കും ഷെയറും കമൻസൊക്കെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫാമിലി ആയിട്ട് മൂന്നാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല യാത്രയായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് ഒരു പ്രത്യേക രസമായിരുന്നു ഇരുന്ന് പോകാനായിട്ട്. അപ്പോൾ എനിക്ക് ചെറിയ ടെൻഷനുണ്ട്, കാരണം ഞാനിങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഇത്ര ദൂരയാത്ര എനിക്ക് പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മൂന്നാറിൽ 5ാമത്തെ പ്രാവശ്യം, ഇതുകൂടി കൂട്ടിയിട്ട് 6ാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് പോയപ്പോഴൊന്നും ഞാൻ ഛർദ്ദിച്ചിട്ടൊന്നുമില്ല. എന്നാലും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ ഒരു ടൈമിലായതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, ഞാൻ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ, അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. അപ്പോൾ അതൊക്കെ പ്രാർത്ഥിച്ചാണ് നമ്മൾ പോയത്. കുഴപ്പമൊന്നും ഉണ്ടാവാതെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ കണ്ണ് ചെടികളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കണ്ടു. എനിക്ക് മഴയത്ത് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് KSRTC ബസ്. KSRTC ബസ്സിൽ ഇങ്ങനെ മഴയത്ത് പോകണം, ഒരുപാട് ദൂരെ പോകണം എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ഇവിടെ ടൂറ് പോകുന്ന ബസ്സാണ്, വലിയ ബസ്സായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാ സൗകര്യമൊക്കെ ഉണ്ട്, ഒരുപാട് സീറ്റുകളൊക്കെ ഉണ്ട്. 45 പേർക്ക് എന്തോ ഇരിക്കാൻ പറ്റുന്ന ബസ്സായിരുന്നു. ഞങ്ങൾ 30-ൽ കുറവ് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിശാലമായിട്ടിരിക്കാം. ഞാൻ 3 പേരിരിക്കുന്ന സീറ്റിൽ ഒറ്റയ്ക്കായിരുന്നത്. മധുചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും, ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിരിക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഇഷ്ടമാണ്, പക്ഷേ കുറച്ചുകൂടി ഇഷ്ടം എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ജനലിൽ കൂടി കാഴ്ചകളൊക്കെ കണ്ടിട്ട് എൻ്റേതായ സ്വപ്ന ലോകത്ത് ഇങ്ങനെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ഉള്ളിൽ സംസാരിച്ചുകൊണ്ടേ ഇരിക്കും. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഞാനിങ്ങനെ സംസാരിക്കുന്ന പോലെ ഞാൻ എന്നോട് തന്നെ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഒറ്റയ്ക്കായിട്ട് ഇരിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരാളാണ്. അങ്ങനെ പോയി നമ്മൾ മൂന്നാർ എത്തിച്ചേർന്നു. അപ്പോൾ എത്തിച്ചേർന്നാൽ പിന്നെ പ്ലാൻസൊക്കെ, ചുറ്റുപാടുള്ള പ്ലാൻസൊക്കെ നോക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്നത് ഇവിടെയാണ് കണ്ടോ. ഇവിടെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറേ റൂമുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ പോയി. അപ്പോൾ എനിക്കെന്തായാലും ഒറ്റയ്ക്ക് പ്ലാന്റ് ഹണ്ടിങ് പറ്റില്ല ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ അനിയത്തിനെയും കൂട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് അറിയാത്ത സ്ഥലത്തൊന്നും ഞാൻ ഒറ്റയ്ക്കൊന്നും ഇറങ്ങി നടക്കൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ നിറയെ അട്ടയുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്നൊന്നും ശ്രദ്ധിക്കില്ല, തീരെ പൊടിയാണല്ലോ. നമ്മുടെ കാലിലൊക്കെ കടിച്ചു കഴിയുമ്പോഴാണ് അത് ഭയങ്കര ആയിട്ട് വീർത്തിങ്ങനെ വരുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ നല്ലോണം കെയർ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ അനിയത്തിയാണ് ഇന്ന് പ്ലാന്റ് ഹണ്ട് ചെയ്യുന്നത്. ഞാൻ വീഡിയോസ് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ, കാരണം എനിക്ക് കുമ്പിട്ടൊക്കെ പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ കണ്ട ചെടികൾ ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. കണ്ടോ, ഞാൻ കണ്ട കാഴ്ചകളാണിതൊക്കെ. നല്ല ഭംഗിയുള്ള കുറേ പ്ലാന്റ്സ് അവിടെയുള്ള എല്ലാ വീടുകളിലും അത്യാവശ്യം ചെടികളുണ്ടായിട്ടോ. ഒരുപാട് വെറൈറ്റി ഫേൺ അവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ ഇതൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു 6 മാസം മുമ്പ്. അപ്പോൾ ഞാൻ ഈ ഫേണൊക്കെ കൊണ്ടുവന്നിട്ട് അത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ പിടിച്ചില്ലായിരുന്നു. പിന്നെ വെറുതെ എന്തിനാ അത് പറിച്ച് കളയണമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ അത് അവിടെ കണ്ടൊരു വീടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ രാവിലെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ആ തണുപ്പത്ത് ഈ പ്ലാന്റ്സിൽ ഇങ്ങനെ മഴത്തുള്ളിയൊക്കെ വീണ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. മോർണിംഗ് ഗ്ലോറിയൊക്കെ ഭയങ്കര രസമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, ഒരുപാടുണ്ട്. പിന്നെ ഈ പോൾക്ക ഡോട്ടഡ് കുറേ അവിടെ നിൽക്കുന്നുണ്ട്. അധികവും ഞാൻ ഈ ഒരു പ്ലാന്റ്സാണ് കണ്ടത്. പിന്നെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ്സ് എല്ലാ വീടുകളുടെ ഫ്രണ്ടിൽ കണ്ടായിരുന്നു.
പിന്നെ കണ്ടത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമ്മൾ പോരുന്ന വഴിക്കൊക്കെ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് എന്ത് പ്ലാന്റാണെന്ന് എനിക്ക് മനസ്സിലായില്ല. നല്ല വെള്ളപ്പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അരളിയുടെ ഇല പോലെ ഉണ്ട്, പക്ഷേ അതിലൊരു കുഞ്ഞ് ചുവന്ന പൂവ്. പിന്നെ ചൈനീസ് ബാൽസ്യം. നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ ഇവിടെ അധികം പിടിക്കില്ല കേട്ടോ. ഇവിടുത്തെ മണ്ണ് അത്ര ശരിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് ചൈനീസ് ബാൽസ്യത്തിലോട്ട് അത്ര കണ്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാറില്ല. ഞാനപ്പോൾ ജസ്റ്റ് അവിടുത്തെ ഫ്രണ്ടിലെ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി കണ്ടു. ഈ ഒരു പൂവൊക്കെ അവിടെ നിൽക്കുന്നത് പ്ലാസ്റ്റിക് പോലെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കാഴ്ച കണ്ടു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കുറച്ച് അങ്ങോട്ട് കയറിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ, ആ മദറിൽ പടർന്ന് നിൽക്കുന്ന ആ ചെടി കേട്ടോ. പിന്നെ അപ്പോൾ ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് നമ്മുടെ പോൾക്ക ഡോട്ടഡ് പ്ലാന്റ്സ് അതെടുക്കാമെന്ന് വിചാരിച്ചു. ഡാർക്ക് ഗ്രീനിൽ ഒരു പിങ്ക് ഡോട്ട് വരുന്നത് കേട്ടോ. അതിവിടെ ഒരുപാട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വേരുള്ളത് തന്നെ എടുക്കാം നമുക്ക്. പിന്നെ അട്ടയുടെ ശല്യം ഉണ്ടാവും, അതെന്തായാലും നമ്മൾ മനസ്സിൽ കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാലിലോട്ട് നോക്കുന്നുണ്ട്, എങ്ങാനും ഉണ്ടോ ഇനി എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അനിയത്തിയാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അനിയത്തിയാണ് കേട്ടോ പ്ലാന്റ്സൊക്കെ എടുത്ത് തരുന്ന ആൾ. ഈ പ്ലാന്റ്സ് ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്ന കാണാനാണ് കേട്ടോ ഭംഗി. നല്ല രസമാണ്. നല്ല വെയിലുള്ള ഏരിയയിലാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടി ഡാർക്ക് കളറായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് പൂവുണ്ടാവുന്ന ഒരു ചെടി, ഇത് നമ്മുടെ നാട്ടിൽ പിടിക്കില്ല. ഞാൻ കുറേ പ്രാവശ്യം ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് പിടിക്കാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ട് അതൊന്നും എടുത്തില്ല. പോൾക്ക ഡോട്ടഡ് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം, കാരണം അതെന്തായാലും പിടിക്കും. അതിൻ്റെ കൊമ്പ് കുത്തി വെച്ച് നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ഓഫർ പ്ലാന്റ്സിൽ നമുക്ക് കൊടുക്കാമല്ലോ 10 രൂപയ്ക്കൊക്കെ ആയിട്ട്. ഇത് നോക്കി എന്ത് ഭംഗിയായിട്ട് പൂവുണ്ടായി നിൽക്കുന്നത്. ഇവിടുത്തെ മണ്ണിൻ്റെ കൂടി ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും ആവും, പക്ഷെ അതനുസരിച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ പാടമൊക്കെ ആയതുകൊണ്ട് മണ്ണ് ചെളി പോലത്തെയാണ്. അപ്പോൾ അതിൽ പ്ലാന്റ്സ് പിടിക്കുന്നത് തന്നെ ഭാഗ്യം. അത് ആ മണ്ണ് വെച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയ ഭാഗ്യം. ഇനി നമുക്ക് ഓരോ പ്ലാന്റ്സ് ആയിട്ട് എടുക്കാം. അപ്പോൾ അനിയത്തി തന്നെ ആണ് കേട്ടോ പറിച്ചെടുക്കുന്നത് ഓരോ പ്ലാന്റ്സും. അപ്പോൾ വേരുള്ള ഭാഗം എടുക്കുന്നുണ്ട്, പിന്നെ നല്ല കട്ടിങ്സും എടുക്കുന്നുണ്ട് പോൾക്ക ഡോട്ടഡ്. അപ്പോൾ അത് അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് മാത്രമല്ല, ഞാൻ എല്ലാ ബന്ധുക്കളുടെ വീട്ടിലോട്ടൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതനുസരിച്ചാണ് കുറച്ച് അധികം എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഒരു പ്ലാന്റ്സ് കുറേ പൂക്കളുണ്ടായി നിൽക്കുന്ന വീട് കാണിച്ചല്ലോ, അതിൻ്റെ ഫ്രണ്ട് വശമാണേ. അപ്പോൾ അവിടെ ഇങ്ങനെ കാട് പിടിച്ച് നടക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ പടർന്ന് അത് ഇപ്പുറത്തോട്ടും കുറച്ച് ചെടികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞങ്ങൾ ചെറുതായിട്ട് എടുത്തു. അവർ നട്ടുവെച്ചതൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. നമ്മൾ പെർമിഷൻ ഇല്ലാതെ വേറൊരാളുടെ പ്ലാന്റ്സ് എടുക്കാൻ പാടില്ല. അപ്പോൾ ഇനി പിന്നെ ഞങ്ങൾ കണ്ടത് മോർണിംഗ് ഗ്ലോറി പ്ലാന്റാണ്. കണ്ടോ, അതിങ്ങനെ പടർന്ന് നിൽക്കുമായിരുന്നു പൂവൊക്കെ വിരിഞ്ഞിട്ട്. അപ്പം അത് കുറച്ച് പാടുപെട്ടാണ് എടുത്തത്, കാരണം അത് പടർന്ന് നിൽക്കുന്ന ചെടിയിൽ കുറച്ച് മുള്ളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി പിന്നെ എന്തും ചെയ്തു തരും കേട്ടോ, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് മധുചേട്ടൻ്റെ അനിയത്തിമാരാണ്, അതുപോലെ അനിയന്മാരും ഒക്കെയാണ്. അതെന്ത് വലിയ ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഒരു ഇഷ്ടം അറിഞ്ഞിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലിയിൽ തന്നെ നമുക്ക് വന്ന് ചേരാൻ പറ്റി. അപ്പം അത് അത്യാവശ്യം എടുക്കുന്നുണ്ട്. ഇത് ഞാൻ എന്തായാലും ഓഫർ പ്ലാന്റ്സിൽ ഇടും കേട്ടോ. ഇങ്ങനെ ഇത് നല്ലോണം കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് പിടിപ്പിച്ചിട്ട് അതെന്തായാലും ഓഫർ വീഡിയോയിലിടും. അപ്പോൾ ഇതൊക്കെ വേണ്ടവരൊക്കെ ഇപ്പോഴേ നോക്കി വെച്ചോളൂ. ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഞങ്ങളിങ്ങോട്ട് പോന്നിട്ടുള്ളൂ കേട്ടോ. അവിടെ തന്നെയാണ് ഇത്രയും പ്ലാന്റ്സ് അധികം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും അവസാനം കിട്ടി. ഇത്രയും എടുത്തു. പിന്നെ കുറേ ഫേണൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് കാണിക്കുന്നതെന്നുള്ളൂ, ഞാനതൊന്നും എടുക്കുന്നില്ല കേട്ടോ. കണ്ടോ, പിന്നെ ഇത് വേറൊരു വഴിയാണ്, നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറി വരാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ താമസിക്കുന്ന ഏരിയ. പല വഴി പോയാലും നമുക്ക് അവിടെ കാണാൻ പറ്റും, ആ ഒരു നീല ഷീറ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന വഴിക്ക് നല്ല റെഡ് പൂക്കളുണ്ടായി നിൽക്കുന്നതുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ കയറി വന്നൊരു വഴിയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പൂക്കൾ ഇവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൊമ്പുകൾ നമ്മൾ എടുക്കാതെ വിടില്ല. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ, നല്ല വലിയ മരമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ടൊരു നഴ്സറി പോലെയൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ അവിടെയും ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടെന്ന് അനിയത്തി ഇങ്ങനെ വിളിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് നമ്മുടെ പഴയ നേരത്തെ കണ്ട പ്ലാന്റ്സിൻ്റെ അടുത്തോട്ട് പോയി. കണ്ടോ, എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുറേ കൊമ്പുകൾ എടുത്തായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കൊമ്പ് നട്ടാൽ പിടിക്കുമെന്നൊന്നും അറിയില്ല, പക്ഷേ ഇതിൻ്റെ ഒരു പൂവിൻ്റെ ഭംഗി, ഒരു നല്ല റെഡ് കളറിൽ നടുക്കായിട്ടൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നത്, നല്ല രസം കാണാനായിട്ട്. കണ്ടോ, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പൂവ് കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൊമ്പുകൾ നമ്മൾ പിടിപ്പിച്ചെടുക്കും. ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ല ഇതിൻ്റെ പേരെന്താണെന്ന്.
ഇനി അവിടെ മാത്രം പിടിക്കുന്ന ചെടിയാണോന്നും നമുക്കറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ പരീക്ഷണം നടത്താം. നമുക്ക് കൊമ്പ് നല്ല അത്യാവശ്യം മൂത്ത കൊമ്പുകൾ നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പിടിച്ചോളായിരിക്കും. ഇവിടെ നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ നിറയെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടി ആർക്കും കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പ്ലാന്റ് ഹണ്ടിങ് വീഡിയോയിലൊന്നും കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം നമ്മൾ എടുത്തു. അതിലൊരു കായ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് അതിൻ്റെ വിത്താണോ എന്താണെന്നൊന്നും അറിയില്ല. അതും എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ വീണ്ടും നടക്കാൻ പോവുകയാണ് നേരെ തന്നെ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് നല്ല റോസ് കളറിൽ പൂക്കളുണ്ടായി നിൽക്കണം. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ നാടൻ റോസാണ്. നമ്മുടെ ഓർക്കിഡ് റോസ് പോലെയൊക്കെ നിറയെ തിങ്ങി പൂക്കളുണ്ടായി നിൽക്കണം. അപ്പോൾ ആ ഒരു കാഴ്ച നമ്മൾ അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. നോക്കി, ഡാലിയ എന്നല്ലേ ആ പൂവിൻ്റെ പേര്. അതും അവിടെ ഒരുപാട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തത് റോസ് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ള ലക്ഷ്യമാണ്. ഒത്തിരി റിസ്ക്കാണ്. കാരണം എനിക്കെന്തായാലും കയറി പറിക്കാൻ പറ്റില്ല അങ്ങോട്ട്. അപ്പോൾ അനിയത്തി അത് പറിച്ചോളാമെന്ന് പറഞ്ഞു. നിറയെ മുള്ളുണ്ട്. ഇവിടുത്തെ റോസിന് പ്രത്യേകതയുണ്ട്. ഭയങ്കരമായിട്ട് കൂർത്ത മുള്ളുകളായിരിക്കും കേട്ടോ. നമുക്ക് കൊമ്പുകൾ കിട്ടിയായിരുന്നു. പക്ഷേ കൈ നല്ലോണം മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ അനിയത്തിയുടെ. അനിയത്തി കുറേ കഷ്ടപ്പെട്ടാണ് അതൊക്കെ പറിച്ചെടുത്തത്. അച്ചു എന്നാണ് കേട്ടോ അനിയത്തിയുടെ പേര്. അച്ചു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ അച്ചു കുറേ കഷ്ടപ്പെട്ടാണ് അതൊക്കെ എനിക്കെടുത്ത് തന്നത് കേട്ടോ. ഇപ്പോൾ മൂന്നാർ വരുമ്പോൾ പലർക്കും ഇതുപോലെ കുറേ പ്ലാന്റ്സ് കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. റോസൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു കൊതിയായിരുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല റോസ് ഇങ്ങനെ കാട്ടിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അതും നടന്ന് കിട്ടി. അതിൻ്റെ മുകളിലായിട്ട് അതൊരു വീടുണ്ട്. ആ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു ഏരിയ ഇത്തിരി ഇടിഞ്ഞിങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇടിഞ്ഞ് വീണതായിരിക്കാം. അവർ നട്ട പ്ലാന്റ് ആയിരിക്കാം ചിലപ്പോൾ. അതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മൾ ആദ്യമായിട്ട് വരുന്ന സ്ഥലമാണ്, ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് അവിടെ നിന്ന് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കട്ടിങ്സ് എടുത്ത് നമ്മൾ പിന്നെയും മുകളിലോട്ട് കയറിയപ്പോൾ നിറയെ തേയിലത്തോട്ടമാണ് കാണാൻ സാധിച്ചത്. ഭയങ്കര ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ കാറ്റും ചെറുതായിട്ട് മഴയും വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ട്. പല കളേഴ്സിൽ നമുക്ക് അവിടെ കാണാം. ഇത് നാടനാണ്. നമ്മൾ നേരത്തെ ആ വീട്ടിൽ നിൽക്കുന്നത് കണ്ടത് ഹൈബ്രിഡാണ്. അപ്പോൾ അതാണ് വ്യത്യാസം. ഒരുപാട് പൂവുണ്ടായി നിൽക്കും. അപ്പോൾ ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും ഇറങ്ങുകയാണ്. ആ ഒരു മല പോലെയായിരുന്നു അത്. റോസൊക്കെ നിൽക്കുന്നത് കണ്ടോ. ആ ഏരിയയിൽ നിന്ന് ഞങ്ങൾ വീണ്ടും താഴത്തോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയ ഈ ഒരു വഴിയിൽ നിന്ന് നമുക്ക് കിട്ടിയത് ആ റോസും ആ റെഡ് കളർ പൂവാണ്. അപ്പോൾ അതെന്തായാലും റെയർ പ്ലാന്റ്സ് ആണ്. റോസ് റെയർ ഒന്നും അല്ലെങ്കിലും എന്നെ സംബന്ധിച്ച് ഞാൻ ഹാപ്പിയാണ്. എനിക്കിതുവരെ അങ്ങനത്തെ പ്ലാന്റ് ഒന്നും കിട്ടിയിട്ടില്ല. മോർണിംഗ് ഗ്ലോറി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതെടുത്തില്ല. നമുക്ക് നേരത്തെ താഴെ നിന്ന് കിട്ടിയായിരുന്നല്ലോ, അതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് നമ്മൾ സൈഡിൽ തന്നെയായിട്ട് ഒരു കുഞ്ഞ് മഞ്ഞ പൂവുണ്ടാകുന്നൊരു ചെടി കണ്ടു. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട്. അവിടെ വെറുതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും 2-3 തൈകൾ അവിടെ നിന്ന് എടുത്തായിരുന്നു കേട്ടോ. തൈയല്ല, അത്യാവശ്യം വലിയ പ്ലാന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതവിടെ നിന്ന് എടുത്തായിരുന്നു. യെല്ലോ കളറിലെ പൂക്കളുണ്ടാവും അതിൽ. അപ്പം അതും എടുത്തു. റോസിൻ്റെ കൊമ്പും കിട്ടി. അപ്പോഴേക്കും ഫോണിൽ കോൾ വന്നു. എവിടെയാണ്, വേഗം വില്ല, നമ്മൾ താമസിക്കുന്ന ഒരു വില്ല പോലെയുള്ള ഒരു ഏരിയയാണ്, അങ്ങോട്ട് വേഗം വാ, നമുക്ക് ഇറങ്ങാൻ സമയമായി, വീട്ടിൽ നിന്ന് പോകാൻ സമയമായി എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇനി കുറേ കാഴ്ചകൾ കാണാനായിട്ട് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പ്ലാൻ ഹണ്ടിങ് അവസാനിപ്പിച്ചിട്ട് നമ്മൾ കാഴ്ചകൾ കാണാൻ പോവുകയാണ്. കാഴ്ചകൾ കാണുമ്പോഴും നമുക്ക് പ്ലാൻസ് കിട്ടും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പോകാനൊരു വിഷമമുണ്ടായിരുന്നു. കാരണം ഇനിയും ഒന്ന് കുറച്ചും കൂടി തപ്പിയിരുന്നെങ്കിൽ കുറച്ചുകൂടി റെയർ ആയിട്ടുള്ള നല്ല നല്ല പ്ലാൻസ് നമുക്ക് കിട്ടിയാനേ. പക്ഷേ എല്ലാവരും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാക്ക് ചെയ്തു, വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ സ്കൂളിൻ്റെയൊക്കെ അടുത്താണ് കേട്ടോ ഞങ്ങൾ താമസിച്ചത്. ദേവികുളം സ്കൂളാണിത്. മൂന്നാറിലെ ഫേമസ് ആയ ഒരു ഏരിയ ആണല്ലോ ഇത്. അപ്പോൾ ഇവിടെയായിരുന്നു ആ നീല ഷീറ്റ് ഇടുന്ന ഭാഗമില്ല, അവിടെയാണ് ഞങ്ങൾ താമസിച്ചത് കേട്ടോ. നമ്മൾ താമസിച്ച സ്ഥലത്തുണ്ടായിരുന്ന ഒരു പ്ലാന്റാണിത്. ഇത് പല നഴ്സറിയിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കരമായിട്ട് എല്ലായിടത്തും കാണുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കൊമ്പ് നമ്മൾ അവിടെ നിന്ന് ചോദിച്ചിട്ട് വാങ്ങി. ഇത് അവർ നട്ടു വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ അവർ നമ്മൾ തൊട്ടാൽ തന്നെ അവരുടെ അവിടുന്ന് ആൾക്കാർ വന്നിട്ട് പറയും കേട്ടോ തൊടാൻ പാടില്ല എന്ന്. അപ്പോൾ അവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ അവിടുത്തെ 2 പയ്യന്മാർ അടുത്തോന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് തന്നു. അതിൻ്റെ കൊമ്പൊക്കെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ പിടിച്ചിട്ട് തരാം. അപ്പോൾ നമ്മൾ യാത്ര ആവുകയാണ്. അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോകുന്ന വഴിക്കും കുറേ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ പോയി.
അപ്പോൾ എനിക്കിത് കണ്ടിട്ടാണ് ഭയങ്കര അതിശയം. പോൾക്ക ഡോട്ടഡ് ഞാൻ മണ്ണുത്തി പോയിട്ട് 20 രൂപയ്ക്കൊക്കെ കുറേ വാങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുമ്പോൾ ഭയങ്കര അതിശയമായിട്ട് നിൽക്കുകയാണ്. പിന്നെ അട്ടയൊന്നും എന്നെ കടിച്ചില്ലായിരുന്നു കേട്ടോ. അനിയത്തിയാണല്ലോ കൂടുതലും പ്ലാന്റ്സ് എടുത്തത്. അപ്പോൾ അനിയത്തിനെ കടിച്ചായിരുന്നു. പിന്നെ അപ്പം തന്നെ കണ്ടതുകൊണ്ട് നമ്മളതിനെയൊക്കെ വേഗം തന്നെ എടുത്ത് കളഞ്ഞു. എന്നെ ഇതുവരെ അട്ട കടിച്ചിട്ടേ ഇല്ല കേട്ടോ. എനിക്കതുകൊണ്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് പറയാനൊന്നും അറിയില്ല. എനിക്ക് പേടിയുമായിരുന്നു. ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം വണ്ടി കയറുമ്പോഴും ഞാനൊരു നനഞ്ഞ തുണി കൊണ്ട് കാലും കൈയൊക്കെ നന്നായിട്ട് തുടച്ചിട്ടായിരുന്നു വൃത്തിയാക്കി അങ്ങനെ വെച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ വിരലിലൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു കാലിൽ. അപ്പോൾ അത്രയും നന്നായിട്ട് ഞാൻ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നേരത്തെ കിട്ടിയ മഞ്ഞ പൂവിൻ്റെ പ്ലാന്റ് ഇല്ലേ, അതവിടെ നിൽക്കുന്നുണ്ട്, കണ്ടോ? ഇതാണ്ടോ നേരത്തെ കിട്ടിയത്. അപ്പോൾ നമ്മൾ നടന്ന് പോകുന്ന വഴി കാണുന്ന കാഴ്ചകളാണ് വീടുകളിലുള്ളത്. നമ്മുടെ വലിയ വണ്ടി ആയതുകൊണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് ആ വണ്ടി വന്നില്ല. അതുകൊണ്ട് നടന്ന് പോകണമായിരുന്നു കുറച്ച്. പിന്നെ അവിടെ നിന്ന് എന്തോ ഒരു ജീപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊന്നും അതിൽ കയറിയില്ല, കാരണം എനിക്ക് പ്ലാന്റ്സ് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നടന്ന് തന്നെ പോയി. പിന്നെ ഈ ഒരു ചെടിയും ഈ കായൊക്കെ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇത് തോരൻ വെച്ച് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. കുറേ ഗുണമൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെ അറിയില്ല. അപ്പോൾ ഇത് ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് നിങ്ങളെ കാണിച്ചെന്നുള്ളൂ. ഇതും അവിടെ ഒരുപാട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ട പ്ലാന്റ് നടന്നു വരുന്ന സമയത്ത് ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ബുഷായിട്ട് നമ്മൾ പാർക്കിലൊക്കെ കാണില്ലേ, ആ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോൾക്ക ഡോട്ടഡ് പറിക്കുന്ന അമ്മായി. ഇതാണ് നേരത്തെ കാണിച്ച അനിയത്തിയുടെ അമ്മയാണ് കേട്ടോ. അത് അമ്മായിയാണ് എന്നെ നോക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്തോട്ടെ. അമ്മായി നേഴ്സാണ്. അപ്പം അമ്മായിയുടെ ഒരു ധൈര്യത്തിലാണ് ഞാൻ ടൂർ വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ പ്ലാന്റ്സുകൾ. ഇനി ഓരോന്നായിട്ട് കാണാം. ഇതിൻ്റെ ഒരെണ്ണം നമുക്ക് കിട്ടിയായിരുന്നു. ഈ ഒരു കളർ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വേരുള്ള ഭാഗം നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് പൂവ്. പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. എന്താ ഭംഗി. ഇതിൻ്റെ തന്നെ യെല്ലോ കിട്ടിയായിരുന്നു. വൈറ്റ് കൂടി ഉണ്ടായിരുന്നു, അത് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളെടുത്തത് നമ്മുടെ മോർണിംഗ് ഗ്ലോറി. അത് അത്യാവശ്യം വലുതാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് പോത്തോസൊക്കെ നടുന്ന പോലെ ഇങ്ങനെ ആ ലീഫ് വരുന്ന ഭാഗം മുറിച്ചിട്ട് നട്ടു കൊടുത്താൽ അതിൽ നിന്ന് ഓരോരോ തൈകൾ ഉണ്ടാക്കാം. പിന്നെ ഈ ഒരു ടൈപ്പ് കൊങ്ങിണിച്ചെടി, അത് കിട്ടിയായിരുന്നു. പിന്നെ മോർണിംഗ് ഗ്ലോറിയുടെ പൂ ഉണ്ടായി നിൽക്കുന്ന ഇവിടെ കണ്ടല്ലോ, ഞാൻ നോക്കട്ടെ, കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇതാണ് അതിൻ്റെ മുട്ട് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പിടിക്കും കേട്ടോ ഈ ഒരു ചെടി. എനിക്കിതിനു മുമ്പും കിട്ടിയിട്ടുണ്ട്. ഞാനത് സെയിൽ ചെയ്തിട്ടുമുണ്ട്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ റെഡ് പൂ ഉണ്ടാവണത് എടുത്തത്, അതിൻ്റെ കൊമ്പുകൾ. പിന്നെ റോസാക്കൊമ്പ്. റോസാപ്പൂവിന് ഭയങ്കര മണമാണ് കേട്ടോ, നല്ല മണം. അത്യാവശ്യം ചെടികൾ നമ്മൾ എടുത്തു കേട്ടോ. ഇത് ഇനി നമ്മൾ എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കും. കുറച്ച് പേര് പിടിപ്പിച്ച് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും എനിക്ക് കുറച്ച് പണികളുണ്ട്. കസിൻസിനൊക്കെ കൊടുക്കണം ഇനി എല്ലാവർക്കും. ഈ ഒരു ചെടി റോസ് നമ്മൾ തൊടുമ്പോൾ തന്നെ കൈ വേദനിക്കുന്നു, അത്രയും മുള്ളായിരുന്നു. ഇതിന് കായ ഉണ്ടായിരുന്നു. മോർണിംഗ് ഗ്ലോറി. പിന്നൊരു നമ്മൾ അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് ചോദിച്ച് വാങ്ങിയില്ലേ, അതിൻ്റെ പൂവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് നോക്കട്ടെ. എല്ലാം കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. കിട്ടിപ്പോയി. കണ്ടോ, ഇതാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത്. കണ്ടോ, അതിൻ്റെ കൊമ്പാണ് ഈ കാണുന്നത്. പൂവ് ഇങ്ങനെയായിരിക്കും. മറ്റേ ഇതിലാണ്, ഇത് മുട്ടാണ്. അതിൻ്റെ മുട്ടിൽ കുഞ്ഞു പൂക്കളുണ്ടായി നിൽക്കും. നല്ല രസമാണ് കാണാൻ. അപ്പോൾ വീട്ടിൽ വന്നിട്ടും ഞാനിത് പ്ലാന്റ്സൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി കഴിഞ്ഞിട്ടും വിരലൊക്കെ നോക്കുന്നുണ്ട്, അട്ട എവിടെയെങ്കിലും കടിച്ചിട്ടുണ്ടോ എന്ന്. നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഓരോന്നും ചെയ്തത്. അപ്പോൾ ഇത്രയായിരുന്നു നമുക്ക് കിട്ടിയ പ്ലാന്റ്സ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ വേണം. ഇനിയും ഉണ്ട് കേട്ടോ മൂന്നാറിലെ വിശേഷങ്ങൾ പറയാനായിട്ട്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം ഉണ്ട് വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നെ ഈ ലാസ്റ്റ് ഭാഗം കാണാൻ ഞാനായിട്ട് കുറച്ച് അടുപ്പുള്ളവരായിരിക്കും ഇരിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ ഞാൻ സേഫാണ്. ഇന്നലെ ഡോക്ടറെ പോയി കണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കയ്യിന് ചെറിയ മരവിപ്പുണ്ടെന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് ഈ ഒരു ടൈമിലുണ്ടാവും ചില ആൾക്കാർക്ക്. അപ്പോൾ എന്തോ എനിക്കും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മരവിപ്പ് മാറണമെങ്കിൽ ഡെലിവറി കഴിയണം, അല്ലാതെ അത് മാറില്ല. അപ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. ചെടി നടാനോ എഴുതാനോ അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ അരിയാനൊന്നും പറ്റുന്നില്ല. എന്നാലും നമ്മൾ തളർന്ന് പോവില്ല, ചെയ്യും, അത് ഉറപ്പാണ്. ചെയ്യാൻ വേറെ ആരുമില്ലല്ലോ, അപ്പോൾ ഞാൻ തന്നെ ചെയ്യണം എന്തായാലും. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് എന്ന് പറയുന്ന സംഭവം നമ്മൾ ഇതുവരെ എടുത്തിട്ടേ ഇല്ല കേട്ടോ. ഇപ്പോൾ അച്ഛനും ഉണ്ട് വീട്ടിൽ, എൻ്റെ അച്ഛനുണ്ട് വീട്ടിൽ. അപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കണം. അച്ഛൻ ചെറുതായിട്ടൊന്ന് വീണിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങൾ ഇനിയിപ്പോൾ ഞാൻ തന്നെ നോക്കണം. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ദൈവം.
അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനകൾ വേണം, സപ്പോർട്ട് വേണം. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്, ആരൊക്കെയോ എനിക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങനെ പോകുന്നു. ഈ ഫോൺ പിടിക്കുമ്പോൾ പോലും എനിക്ക് നല്ല വേദനയുണ്ട്, കൈ ഇങ്ങനെ മരവിച്ചിരിക്കുകയാണ്. പക്ഷേ തളർന്നു പോവില്ല, അത് ഉറപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ ഫ്രണ്ട്സ്.